നമസ്കാരം. ഈസി ആയുർവേദയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശില്പ രാംദാസ്. നമ്മളിൽ പലർക്കും രാവിലത്തെ സമയങ്ങളിൽ മൂക്കൊലിപ്പും ചെറിയ ജലദോഷം പോലെയും കണ്ടുവരാറുണ്ട്. എന്താണ് ഇതിന്റെ കാരണമെന്നും ആയുർവേദത്തിൽ ഇതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണെന്നും വിവരിക്കാം. ആയുർവേദ പ്രകാരം സൂര്യോദയം കഴിഞ്ഞുള്ള രാവിലത്തെ 4 മുതൽ 5 മണിക്കൂർ കഫദോഷം ആധിപത്യം പുലർത്തുന്നു. സൂര്യോദയത്തിന് മുൻപ് ഉണരാനാണ് ആയുർവേദം ഉപദേശിക്കുന്നത്. സൂര്യോദയത്തിന് ശേഷം കഫകാലത്ത് ഉണരുന്നത് ഊർജക്കുറവ്, ആലസ്യം, ഉറക്കം തൂങ്ങൽ എന്നിവയ്ക്ക് കാരണമാകാം. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേൽക്കുന്ന ആളുകൾ കൂടുതൽ ഊർജ്ജസ്വലരായി കാണുന്നതിന്റെ കാരണവും ഇതുതന്നെയാണ്. അതിനാൽ മൂക്കൊലിപ്പ് പോലുള്ള കഫത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ കഴിവതും രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അത്താഴ സമയം. അത്താഴം കഴിച്ച് ഉടൻ തന്നെ ഉറങ്ങാൻ കിടന്നാൽ അത് ദഹനശക്തി കുറയ്ക്കുന്നതിനും കഴിച്ച ആഹാരം ശരിയായി ദഹിക്കാതിരിക്കുന്നതിനും കാരണമാകും. ഇതും കാലക്രമേണ പലതരം രോഗങ്ങൾക്കും കാരണമായേക്കാം. കാരണം ദഹന വ്യവസ്ഥയിലെ താളപ്പിഴകളാണ് പല രോഗങ്ങളുടെയും മൂലകാരണമായി ആയുർവേദത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. അത്താഴത്തിന് നിങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കുന്നു എന്നതും പ്രധാനമാണ്. തൈര്, അമിതമായ മധുരമുള്ള പലഹാരങ്ങൾ, എണ്ണമയമുള്ളതും വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ശീതീകരിച്ചതും ടിന്നിൽ അടച്ചതുമായ ഭക്ഷണങ്ങൾ, ഉയർന്ന അളവിലുള്ള നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ, ശീതളപാനീയങ്ങൾ, സോഡ മുതലായവ രാത്രിയിൽ ഒരു കാരണവശാലും കഴിക്കരുത്. രാത്രിയിൽ വിശ്രമിക്കുന്ന സമയമായതിനാൽ നമുക്ക് കൂടുതൽ കലോറി ആവശ്യമില്ല. അതിനാൽ മൂക്കൊലിപ്പ് പോലുള്ള അലർജി പ്രശ്നങ്ങൾ ഉള്ളവർ അത്താഴത്തിൽ അല്പം സുഗന്ധവ്യഞ്ജനങ്ങളും മഞ്ഞളും ഉൾപ്പെടുത്തി ലളിതമായ ഭക്ഷണക്രമം പാലിക്കുക. ഇവ കൂടാതെ ഭക്ഷണത്തിലുള്ള കലോറിക്കനുസരിച്ച് വ്യായാമം ചെയ്ത് സന്തുലിതാവസ്ഥ നിലനിർത്തുക. നന്നായി വിശക്കുമ്പോൾ മാത്രം ഭക്ഷണം കഴിക്കുക. കൃത്യമായി വ്യായാമം ചെയ്യുക. ഇത്തരത്തിൽ ചിട്ടയായ ജീവിത രീതി പിന്തുടർന്നാൽ ശ്വാസകോശ ആരോഗ്യം നിലനിർത്തി മൂക്കൊലിപ്പ്, അലർജി പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ജീവിത സൗഖ്യത്തിന് ആയുർവേദം എന്ന ഞങ്ങളുടെ പുതിയ മലയാള പുസ്തകം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ മറ്റൊരു മലയാള പുസ്തകമാണ് ലളിതമായ ആയുർവേദ വീട്ടുവൈദ്യങ്ങൾ. സന്ധിവേദന, അസിഡിറ്റി, അലർജി, മൂത്രാശയക്കല്ല് മുതലായ നിരവധി രോഗാവസ്ഥകൾക്ക് ആയുർവേദ പാഠപുസ്തകങ്ങളിൽ വിവരിച്ചിരിക്കുന്ന പ്രതിവിധികൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആയുർവേദം ഘട്ടം ഘട്ടമായി പഠിക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ഞങ്ങൾക്ക് വീഡിയോ കോഴ്സുകൾ, ക്ലാസുകൾ, പുസ്തകങ്ങൾ, ഇ ബുക്കുകൾ തുടങ്ങിയവയുണ്ട്. ചുവടെയുള്ള ബോക്സിൽ അവ വാങ്ങുവാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഡയബറ്റിസ് റിവേഴ്സൽ കോഴ്സിൽ ചേരുന്നതിലൂടെ ടൈപ്പ് 2 ഡയബറ്റിസ് റിവേഴ്സൽ സ്പെഷ്യലിസ്റ്റ് ആകുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.